അമല ഏതമല? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. സോറി രാജ, 7 മിനിറ്റ് ലേറ്റ് ആയില്ലേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 24 നിയാമക തത്വങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതില് നമ്മള് 6, 7, 8 ആറാമത്തെ അധ്യായത്തിൽ 64 തത്വങ്ങൾ കണ്ടു. 7ാമത്തെ അധ്യായത്തിലും 8ാമത്തെ അധ്യായത്തിലായിട്ട് ആദ്യത്തെ 19 എണ്ണം കണ്ടു അല്ലെ. നമ്മള് ആദ്യത്തെ 18 വരെ 7ാമത്തെ അധ്യായത്തിലും 19ാമത്തേതിന് മാത്രം നമ്മൾ പറഞ്ഞു 18ാമത്തെ അധ്യായത്തില്, അത് സോറി 18ാമത്തെ അല്ലല്ലോ, 8ാമത്തെ അധ്യായത്തില് നമ്മൾ കണ്ടു. അത് വായിച്ച് 2ാമത് ക്ലാസ് കേട്ടു നോക്കിയോ എല്ലാവരും? കേട്ടു മാതാജി, കേട്ടു. സംശയങ്ങളുണ്ടോ? മനസ്സിലാക്കാൻ സാധിച്ചു? ക്വസ്റ്റ്യൻ ആൻസറിൽ 11 മുതൽ 14 വരെ ഉള്ളതിന് എന്ത് പറയുന്നു? അതൊരു സംശയം മാതാജി. ഞാൻ നോക്കിയിട്ട് നിവൃത്തി എന്നാണോ അതിന് അർത്ഥം? ആൻസർ നിവൃത്തി എന്ന് പറയാ. നിവൃത്തി ചെയ്യാൻ ഭക്തിയുടെ 64 തത്വങ്ങളിൽ 11 മുതൽ 14 വരെയുള്ളവ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? അത് മാത്രം കണ്ടില്ല. അത് സംശയം. അതിന്റെ ഓപ്ഷൻ ഏതായിരുന്നു? മൂർത്തി പൂജ നിർത്തുന്നത്. എനിക്ക് കിട്ടിയില്ല. പിന്നെ ഓപ്ഷൻ ഏതൊക്കെയായിരുന്നു? ഓപ്ഷൻ പറയാം മാതാജി, എടുക്കട്ടെ. മൂർത്തി പൂജ നിർത്തുന്നത്, ജപം മുടക്കുന്നത്, അയോഗ്യരായ ശിഷ്യരെ സ്വീകരിക്കുന്നത്. അയോഗ്യരായ ശിഷ്യരെ സ്വീകരിക്കുന്നല്ലേ? അയോഗ്യരായ ശിഷ്യരെ സ്വീകരിക്കുന്നതാണോ? അയോഗ്യ ശിഷ്യര്. ബാക്കിയുള്ള ബാക്കി വന്നിട്ടില്ലല്ലോ. അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അയോഗ്യരായ ശിഷ്യർ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ അയോഗ്യരായ ശിഷ്യരെ ഫസ്റ്റ് ഉള്ളത്. ഞാൻ ആൻസർ എഴുതി, പക്ഷെ എനിക്ക് സംശയമായിരുന്നത്. ഓക്കെ. അയോഗ്യ ശിഷ്യ ബാക്കിയൊന്നും അതിൽ വന്നിട്ടില്ലല്ലോ. ഇല്ല. ഹരേ കൃഷ്ണ. പിന്നെ മനസ്സിലായോ എല്ലാവർക്കും? ആ 19 പോയിന്റ് വരെ എല്ലാവർക്കും ക്ലിയർ ആയോ? മനസ്സിലായി. ഹരേ കൃഷ്ണ. ഒന്നും മനസ്സിലായിട്ടില്ല. എന്ത്? ഞാൻ ക്ലാസ്സിന് ഇല്ലായിരുന്നു, എനിക്ക് വരാൻ പറ്റിയില്ല. കുറഞ്ഞൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കേട്ടു വയ്ക്കാൻ മതി, റെക്കോർഡ് കേട്ടോളൂ കേട്ടോ. ഹരേ കൃഷ്ണ പ്രഭു. അപ്പൊ 9ാമത്തെ അധ്യായം. ഇനി ഭക്തിതത്വങ്ങളെ കുറിച്ചുള്ള ഉപരിചിന്തനങ്ങൾ. ഇനി ബാക്കി 20 തൊട്ട് ഉള്ളതാണെങ്കിൽ ഇതിൽ പറയുന്നത്. ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. 20 തൊട്ട് 42 വരെയാണ് ഈ അധ്യായത്തിൽ പറയുന്നത് കേട്ടോ. 9ാമത്തെ അധ്യായത്തില് 20 തൊട്ട് 42 വരെ. അതിലാദ്യം പറയുന്നത് ദൈവദൂഷണത്തെ കുറിച്ചാണ്. ഭഗവാനെ നിന്ദിക്കുന്നതിനെ കുറിച്ച്. ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കാനായിട്ട് നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല? ദുഷിക്കാനോ നിന്ദിക്കാനോ പാടില്ല. അപ്പൊ 20ാമത്തെ പോയിന്റ് ദൈവദൂഷണം. ദൈവദൂഷണം ചെയ്താലുള്ള ഫലം, ചെയ്തു കഴിഞ്ഞ് എന്താ സംഭവിക്കുക? ധാർമ്മിക ജീവിതം വഴി നേടിയ നന്മ മുഴുവൻ നഷ്ടപ്പെടും. നമ്മള് നേടിയിട്ടുള്ള നമ്മുടെ നന്മ മുഴുവനും നഷ്ടപ്പെടും. എന്താണെങ്കിൽ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിച്ചു കഴിഞ്ഞാല്. അത് 3 തരത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ള അപമാനങ്ങളെ നേരിടാനായിട്ട് സാധിക്കും. ദൈവദൂഷണം വാക്കുകൾ കൊണ്ടാണെങ്കിൽ, ഇപ്പൊ നമ്മളെ കൂടെ നിന്നിട്ട് ആരെങ്കിലും ഭഗവാൻ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കുകയാണെങ്കിൽ നമ്മൾ ഒന്നുകിൽ എന്ത് വേണം? അവരായിട്ട് വാദിച്ച് തോൽപ്പിക്കാൻ സാധിക്കണം. അവരെ നമ്മള്
വാദിച്ച് തോൽപ്പിക്കണം. ഇനി അത് ചെയ്യാൻ നമുക്ക് കഴിവില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സൗമ്യനായിട്ട് അവിടെ നിൽക്കല്ല വേണ്ടത്, സ്വന്തം ജീവൻ ഉപേക്ഷിക്കണം. നമ്മളത് കേട്ടു നിൽക്കാതെ നമ്മുടെ ജീവൻ വെടിയണം. അതും സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ സ്ഥലം വിട്ടു പോകണം. ഇത് രണ്ടും സാധ്യമില്ലെങ്കിൽ സ്ഥലം വിട്ടു പോകണം. അപ്പൊ ദൈവദൂഷണം വാക്കുകൾ കൊണ്ടാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വാദിച്ച് തോൽപ്പിക്കാൻ ശ്രമിക്കണം. അതിന് സാധിക്കില്ലെങ്കിൽ ജീവൻ ഉപേക്ഷിക്കണം. ഇത് രണ്ടും പറ്റില്ലെങ്കിൽ അവിടെ നിന്ന് പോകണം. അത്രയും എന്താണ് ദൈവദൂഷണം എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു അപരാധമാണ്. നമ്മൾ നേടിയിട്ടുള്ള ഈ ധാർമ്മികമായിട്ടുള്ള ജീവിതത്തിൽ നമ്മൾ നേടിയ എല്ലാ നന്മയും നഷ്ടപ്പെട്ടു പോകുന്നതാണ് ദൈവദൂഷണം. ചൈതന്യ മഹാപ്രഭു എന്റെ കഥ അറിയാം നമുക്ക്. ചൈതന്യ മഹാപ്രഭുവിന്റെ സഹചാരിയായിട്ടുള്ള നിത്യാനന്ദ പ്രഭുവിനെ ജഗായി മതായി ദ്രോഹിച്ച സമയത്ത്, ദ്രോഹിച്ചു എന്ന് കേട്ടപ്പോ ചൈതന്യ മഹാപ്രഭു ഓടി എത്തി, ആ സ്ഥലത്തേക്ക് പാഞ്ഞെത്തി അവരെ കൊല്ലാൻ പോലും തയ്യാറായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു വൈഷ്ണവൻ അങ്ങനെയായിരിക്കണം. ചൈതന്യ മഹാപ്രഭു കാരുണ്യാവതാരമാണ്. പക്ഷെ എന്നിട്ട് പോലും ഒരു വൈഷ്ണവൻ എന്താണ് ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കുന്ന ഒരു അവസരം വരുമ്പോ എന്താണ് ചെയ്യുന്നത്? അപ്പൊ അങ്ങനത്തെ ഒരു അവസരം വരുമ്പോ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യാണ്? കൊല്ലാൻ പോലും തയ്യാറായി. ഒരു മിനിറ്റ്. അങ്ങനെയായിരിക്കണം നമ്മള് ചെയ്യേണ്ടത്. മാതാജി കേൾക്കുന്നില്ലല്ലോ. കേൾക്കുന്നില്ലല്ലോ. പറയുന്നില്ല. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട് മാതാജി. ഇപ്പൊ വരും. വരും. ഹരേ കൃഷ്ണ. അപ്പൊ ജഗായി മതായിയെ കൊല്ലാൻ പോലും ആര് തയ്യാറായി? ചൈതന്യ മഹാപ്രഭു തയ്യാറായി. അപ്പൊ അങ്ങനെയാണ് ഒരു ഭക്തൻ, അതായത് ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ ആര് നിന്ദിച്ചാലും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ അതിനനുസരിച്ച് പ്രതികരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ദൈവദൂഷണം. ഇനി അടുത്തത് തിലകവും തുളസിമാലയും. 21 22 ആണത്. അപ്പൊ തിലകം ധരിക്കുക, തുളസിമാല ധരിക്കുക, ശരീരത്തിൽ ഹരേ കൃഷ്ണ എന്ന് എഴുതാം. ഇതൊക്കെ പത്മപുരാണത്തിൽ പറയുന്നത്. ഇതൊക്കെ ചെയ്തവരുടെ സാന്നിധ്യം ഈ ലോകത്തെ പവിത്രീകരിക്കുന്നു. അവരുടെ സാന്നിധ്യം ഉള്ളിടത്തെല്ലാം വൈകുണ്ഠത്തിന് തുല്യമാണ്. ഒരിക്കലും യമകിങ്കരൻ സമീപിക്കില്ല. യമന്റെ അധികാര പരിധിക്ക് അപ്പുറത്താണ് വൈഷ്ണവർ. അപ്പൊ പറയുന്നത് ശരീരത്തിൽ തിലകം ധരിക്കുക, തിലകം ധരിച്ച് തുളസിമാല ധരിച്ച് ഹരേ കൃഷ്ണ എന്ന ശരീരത്തില് എഴുതിയിട്ടുള്ളവര്, അവരുടെ സാന്നിധ്യം തന്നെ എന്താണ്? ഈ ലോകത്തെ പവിത്രീകരിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളവരെ യമരാജൻ സമീപിക്കില്ല. അവരുള്ള സ്ഥലം എങ്ങനെയാണ്? വൈകുണ്ഠത്തിന് തുല്യമാണെന്നാണ് പറയുന്നത്. പൂമാല സ്വീകരിക്കുക. അടുത്തും കൂടി ഉണ്ട്. പത്മപുരാണത്തിൽ പറയുന്നത് ശരീരത്തിൽ കളഭം പൂശി ദേഹമാകെ തിരുനാമങ്ങൾ എഴുതി നടക്കുന്നവൻ സർവ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടും. അതിനുശേഷം നേരെ വിഷ്ണു ലോകത്തിലെത്തും ഭഗവാന്റെ ഒപ്പം ജീവിക്കാനായിട്ട്. ശരീരത്തില് തിലകം ധരിച്ച് കളഭം പൂശിയിട്ട് ദേഹമാകെ ഭഗവാന്റെ നാമം തിരുനാമം എഴുതിയിട്ട് നടക്കുന്നവന് എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തി നേടാനും മരണശേഷം ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനും സാധിക്കും. അടുത്തത് പൂമാല സ്വീകരിക്കുക. ഭാഗവതത്തിലെ 11-ാം സ്കന്ധം 6-ാം അധ്യായം 46-ാം ശ്ലോകത്തിൽ ഉദ്ധവർ കൃഷ്ണനോട് പറയുന്നത്,
ഭഗവാൻ ഉപയോഗിച്ച പൂക്കള്, മാലകള്, പൂമാലകള്, വിശുദ്ധ വസ്തുക്കള്, വസ്ത്രങ്ങൾ, ആഭരണങ്ങള്, ഇങ്ങനെ ഭഗവാൻ ഉപയോഗിച്ചതെല്ലാം ആസ്വദിച്ചതുമായിട്ട് എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഭഗവാന്റെ ഉച്ഛിഷ്ടാണ്. അത് പ്രസാദം പോലെ തന്നെ, ഇതും എന്താണ്, പ്രസാദം തന്നെയാണത്. അപ്പോ ഞാൻ അങ്ങയുടെ ഭൃത്യം മാത്രമാണ്. ഇത് ഉണ്ടെങ്കിൽ എന്താണ്, എന്നെ മായ പിടികൂടുകയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന്. കാരണം ഭഗവാന്റെ പ്രസാദാണ് ഈ പറഞ്ഞ മാലയായാലും വസ്ത്രങ്ങളായാലും ആഭരണങ്ങളെല്ലാം. അത് ഭഗവാൻ ഉപയോഗിച്ചതാണ്. അതൊക്കെ ഭഗവാന്റെ ഉച്ഛിഷ്ടം. അപ്പൊ അത് എന്റെ ഉണ്ടെങ്കിൽ എന്നെ ആര് പിടികൂടില്ല, മായ പിടികൂടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നാണ് ഉദ്ധവര് പറയുന്നത്. സ്കന്ദപുരാണത്തില് ബ്രഹ്മാവ് നാരദ മഹർഷിയോട് പറയുന്നത്, നേരത്തെ കൃഷ്ണൻ അണിഞ്ഞിരുന്ന പൂമാല കഴുത്തിൽ അണിഞ്ഞവൻ എല്ലാ തരം രോഗങ്ങളിൽ നിന്നും സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തനായി ക്രമേണ മാലിന്യങ്ങളിൽ നിന്നും മോചനം നേടും. അപ്പൊ നേരത്തെ ഭഗവാൻ അണിഞ്ഞിരുന്ന മാല അണിയുന്നവർക്ക് രോഗങ്ങളിൽ നിന്നും സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തനായിട്ട് മാലിന്യങ്ങളിൽ നിന്നെല്ലാം മോചനം നേടാനായിട്ട് സാധിക്കുന്നതാണ് പറയുന്നത്. ഇനി വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വയ്ക്കുക. ദ്വാരകാ മഹാത്മ്യത്തിൽ കൃഷ്ണൻ പറയുന്നു, ഹർഷോന്മാദ അവസ്ഥയിലെത്തിയാൽ എന്റെ മുന്നിൽ നൃത്തം വെക്കുമ്പോൾ ഭക്തി പ്രകർഷത്താൽ പരമാനന്ദം അനുഭവിക്കുന്നവൻ, അതിന്റെ ബാഹ്യലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നവൻ, സഹസ്രാബ്ദങ്ങളായി കുമിഞ്ഞുകൂട്ടിയ പാപങ്ങളെ മുഴുവൻ എരിച്ചു കളയാൻ കഴിവുള്ളവനായി തീരുന്നു. അതായത് ഹർഷോന്മാദ അവസ്ഥയില്, അത്രയും ആ പരമാനന്ദം അനുഭവിക്കുന്ന അവസ്ഥയില് ഭഗവാന്റെ വിഗ്രഹത്തിന് മുന്നിൽ, ഭഗവാന്റെ മുന്നിൽ നൃത്തം വെക്കുകയാണെങ്കിൽ എങ്ങനെയാണ്, സഹസ്രാബ്ദങ്ങളായിട്ട് കുമിഞ്ഞുകൂടിയ പാപങ്ങളെ മുഴുവൻ എരിച്ചു കളയാൻ കഴിവുള്ളവനാകും. ദ്വാരകാ മാഹാത്മ്യത്തില് നാരദ മഹർഷി പറയാണ്, പരമാനന്ദത്തിന്റെ ബാഹ്യപ്രകടനമായി വിഗ്രഹത്തിന് മുമ്പിൽ കൈകൊട്ടി നൃത്തം വെക്കുകയാണെങ്കിലോ പാപത്തിന്റെ പക്ഷികൾ മുഴുവൻ അന്തരീക്ഷത്തിലേക്ക് പറന്നു പോയിക്കൊള്ളുന്നു. അതായത് എങ്ങനെയാണ് പറഞ്ഞത്, കൈകൊട്ടി നൃത്തം വെക്കുകയാണെങ്കിൽ, വിഗ്രഹത്തിന്റെ മുന്നില് കൈകൊട്ടി നൃത്തം വെക്കുകയാണെങ്കിൽ പാപകർമ്മങ്ങളുടെ പക്ഷികൾ മുഴുവനും എന്ത് ചെയ്യും, അന്തരീക്ഷത്തിലേക്ക് പറന്നുയരുന്നാണ് പറയുന്നത്. അപ്പൊ വിഗ്രഹത്തിന്റെ മുന്നിൽ നൃത്തം വെക്കുന്നതും വളരെ വിശേഷമാണ്. വിഗ്രഹത്തിന് മുന്നിൽ ആദരപൂർവ്വം പ്രണമിക്കുക. കർമ്മങ്ങളിലൂടെ നേടുന്ന സത്ഫലങ്ങൾ താൽക്കാലികമാണ്. അതുവഴി നേടുന്ന പുണ്യം ക്ഷയിക്കുന്നതോടെ വീണ്ടും ഈ ഭൂമിയിൽ ജനിക്കേണ്ടതായിട്ട് വരും. എന്നാൽ വിഗ്രഹത്തിന് മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ച് ഒരിക്കലെങ്കിലും ആദരിച്ചവനെ ഒരിക്കലും ഭൂലോകത്തിലേക്ക് മടങ്ങേണ്ടി വരില്ല. അവൻ നേരെ കൃഷ്ണന്റെ ധാമത്തിലെത്തും. അപ്പോ യജ്ഞയാഗം, തപസ് ഇതൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന ഫലം എപ്പോഴും എങ്ങനെയാണ്, താൽക്കാലികമായിട്ടുള്ളതാണ്. അത് ആ ചെയ്ത കർമ്മത്തിന്റെ പുണ്യങ്ങളിൽ ക്ഷയിക്കുമ്പോ വീണ്ടും നമ്മൾ എവിടെ വന്ന് ജന്മം എടുക്കേണ്ടി വരും, ഭൂമിയിൽ വന്ന് ജന്മം എടുക്കേണ്ടി വരും. പക്ഷെ ഭഗവാന്റെ വിഗ്രഹത്തിന്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചു കഴിഞ്ഞാല് ഒരിക്കലും പിന്നെ എങ്ങോട്ട് വരേണ്ടി വരില്ല, ഭഗവാന്റെ ഈ ധാമത്തിലേക്ക് പോകാൻ സാധിക്കും. ഭൂലോകത്തിലേക്ക് മടങ്ങി വരേണ്ടതായിട്ട് വരില്ല. ഭഗവാന്റെ വിഗ്രഹത്തിന് മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നത്, എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിക്കുക. എല്ലാ പാപങ്ങളും കഴുകിക്കളയപ്പെട്ട് ശുദ്ധ ശരീരിയാകും. അപ്പൊ രഥയാത്ര ഒക്കെ നടക്കുന്ന സമയങ്ങളിൽ ഭഗവാൻ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്ന സമയത്ത് എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിച്ചു കഴിഞ്ഞാല് നമ്മുടെ എല്ലാ വിധത്തിലുള്ള പാപങ്ങളും കഴുകി കളയപ്പെട്ട് ശുദ്ധ ശരീരിയായിട്ട് മാറുന്ന ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നു. വിഗ്രഹത്തെ അനുഗമിക്കുക. ഭവിഷ്യ പുരാണത്തിൽ പറയുന്നത് അയാൾക്ക് വിഷ്ണുവിന്റെ സർവ്വ ഐശ്വര്യ സമൃദ്ധികൾ ലഭിക്കും. അതായത് രഥയാത്ര നടക്കുന്ന സമയത്ത് ആ രഥയാത്രയുടെ മുമ്പിലോ പിന്നിലോ രഥയാത്രയുടെ കൂടെ നമ്മൾ അനുഗമിക്കുകയാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് എന്താണ്, വിഷ്ണുവിന്റെ സർവ്വ ഐശ്വര്യ സമൃദ്ധികളും ലഭിക്കുമെന്നാണ് ഭവിഷ്യ പുരാണത്തിൽ പറയുന്നത്. വിഷ്ണു ക്ഷേത്രമോ തീർത്ഥാടന കേന്ദ്രമോ സന്ദർശിക്കുക. ഭൗതിക അസ്തിത്വത്തിന്റെ മരുപ്രദേശങ്ങൾ താങ്ങാൻ ഇത്തരം യാത്ര സഹായിക്കുന്നു എന്ന് പുരാണങ്ങൾ പറയുന്നു. ഹരിഭക്തി സുധോദയം പറയുന്നു, കൃഷ്ണാവബോധത്തിൽ ഭക്തിയുടെ സേവനത്താൽ ഉത്തേജിതരായി വിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാമൂർത്തിയെ ദർശിക്കാൻ പോകുന്നവർക്ക് പിന്നീട് ഒരിക്കലും അമ്മയുടെ ഗർഭമാകുന്ന കാരാഗൃഹവാസം അനുഷ്ഠിക്കേണ്ടി വരില്ല. അപ്പൊ പറയുന്നത് വിഷ്ണു ക്ഷേത്രമോ തീർത്ഥാടന കേന്ദ്രമോ സന്ദർശിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ വിഷ്ണു ക്ഷേത്രം അല്ലെങ്കിൽ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിച്ചു കഴിഞ്ഞാല് നമ്മുടെ ഭൗതികമായിട്ടുള്ള അസ്തിത്വത്തിന്റെ മരുപ്രദേശങ്ങൾ താങ്ങാൻ, അതായത് നമ്മൾ ഭൗതികമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ക്ലേശങ്ങളും ഇതിൽ നിന്നൊക്കെ നമുക്ക് മോചനം നേടാനായിട്ട് താങ്ങാൻ ഇത്തരം യാത്ര സഹായിക്കുന്നു. മരുപ്രദേശങ്ങൾ താങ്ങാനായിട്ട് നമ്മളെ സഹായിക്കുന്നു. അതേപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തില് പ്രതിഷ്ഠാമൂർത്തിയെ ദർശിക്കാൻ പോകുന്നവർക്ക് എന്താണ്, പിന്നീട് ഒരിക്കലും അമ്മയുടെ ഗർഭപാത്രമാകുന്ന കാരാഗൃഹം അനുഷ്ഠിക്കേണ്ടി വരില്ല. അതായത് ഈ ഭൂമിയിൽ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. എങ്ങനെയാണെങ്കിൽ വിഷ്ണു ക്ഷേത്രം തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ സന്ദർശിക്കുന്നവർക്ക് ഈ വിഷ്ണു ക്ഷേത്രത്തിന് പ്രദക്ഷിണം വയ്ക്കാം. ജനന മരണങ്ങളുടെ പുനരാവർത്തി രൂപമായ പ്രദക്ഷിണ സഞ്ചാരം ഒഴിവാക്കാനാകും. ഹരിഭക്തി സുധോദയത്തിൽ പറയുന്നത്
ജനന മരണങ്ങളുടെ പുനരാവർത്തി രൂപമായ പ്രദക്ഷിണം, അതായത് ഭൂമിയിൽ ജന്മം എടുക്കേണ്ടി വരില്ല പിന്നീട് എന്നാണ് ഹരിഭക്തി സുഖോദയത്തിൽ പറയുന്നത്. മാത്രമല്ല ചാതുർമാസ കാലയളവില് ദിവസം 4 തവണയെങ്കിലും വിഷ്ണുക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ചാല് അത് പ്രപഞ്ചം മുഴുവൻ സഞ്ചരിച്ചതിന് തുല്യമായി കണക്കാക്കുമെന്ന് സ്കന്ദപുരാണം പറയുന്നു. അപ്പൊ ചാതുർമാസം എന്ന് വെച്ചാൽ ഏത് മാസമാണ് വരുന്നത്? ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, അങ്ങനെ ഏകദേശം വരുന്നത് ആ 4 മാസങ്ങള്, ചാതുർമാസം എന്ന് പറയുന്ന ആ 4 മാസങ്ങള് ദിവസേന 4 തവണ വിഷ്ണു ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ചാല് ഈ പ്രപഞ്ചം മുഴുവൻ സഞ്ചരിച്ചതിന് തുല്യമായിട്ട് കണക്കാക്കുമെന്നാണ് സ്കന്ദപുരാണം പറയുന്നത്. പിന്നെ അർച്ചന, ശ്രീമദ് ഭാഗവതം 10-ാം സ്കന്ധം 81-ാം അധ്യായം 19-ാം ശ്ലോകത്തില് സുദാമാവ് പറയുന്നതാണ്. ഒരു ബ്രാഹ്മണ ഗൃഹത്തിലേക്ക് പോകുന്ന വഴി തന്നോട് തന്നെ പറയുന്നതാണ്, അതായത് തന്നെത്താനെ മന്ത്രിക്കുന്നതാണ്. സ്വർഗീയ മുക്തി, സ്വർഗീയ സമൃദ്ധി, മുക്തി, സർവലോകാധിപത്യം, ഭൗതിക സുഖ സമൃദ്ധി, ഐശ്വര്യങ്ങള്, യോഗാസിദ്ധികള് എന്നിവയെല്ലാം കൃഷ്ണനെ ആരാധിക്കുന്ന എന്ന ഒറ്റ കർമ്മം കൊണ്ട് കൈവരുന്നതാണ്. അപ്പൊ ഭഗവാൻ ആരാധിച്ചാൽ മാത്രം മതി ഈ പറഞ്ഞ സ്വർഗീയ സമൃദ്ധിയും മുക്തിയും സർവലോകാധിപത്യവും ഭൗതികമായിട്ടുള്ള സുഖ സമൃദ്ധി ഐശ്വര്യങ്ങളും യോഗാസിദ്ധികളും എല്ലാം, ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒറ്റ കാരണം കൊണ്ട് കിട്ടും. എന്ത് ചെയ്താല്? ഭഗവാനെ ആരാധിച്ചാൽ മാത്രം മതി എന്നാണ് ആര് പറയുന്നത്? സുധാമാവ് പറയുന്നത്. വിഷ്ണു രഹസ്യത്തിൽ പറയുന്നത് ഈ ലോകത്ത് വിഷ്ണുവിന്റെ ആരാധനയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ വളരെ വേഗം തന്നെ വൈകുണ്ഠ ലോകം എന്ന ദൈവരാജ്യത്തിൽ പരമാനന്ദം അനുഭവിക്കും. അപ്പൊ ഭഗവാന്റെ ആരാധനയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ പെട്ടെന്ന് തന്നെ വൈകുണ്ഠ ലോകത്തിലേക്ക് പോകാൻ സാധിക്കുന്നതാണ് വിഷ്ണു രഹസ്യത്തിൽ പറയുന്നത്. ഭഗവത് സേവനം ചെയ്യൽ, വിഷ്ണു രഹസ്യത്തിൽ പറയുന്നത് മഹാരാജാവിന് പരിചാരകർ എന്ന പോലെ ഭഗവാന് പരിചരണവും സേവനവും നടത്തുന്നവർ മരണാനന്തരം കൃഷ്ണധാമത്തിലേക്ക് ഉയർത്തപ്പെടും. സമ്പന്നന്മാർ ക്ഷേത്രങ്ങൾ നിർമ്മിച്ച് വിഷ്ണു പൂജയ്ക്ക് സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ വിഷ്ണു രഹസ്യത്തിൽ പറഞ്ഞ എന്താണ്? മഹാരാജാവിന് പരിചാരകര് സേവനം ചെയ്യുന്ന പോലെയാണ് ഭഗവാന് എന്ത് വേണം? പരിചരണവും സേവനവും ചെയ്യണം. അങ്ങനെ ചെയ്യുന്നവർക്ക് മരണാനന്തരം അവരെവിടേക്ക് പോകും? ഭഗവാന്റെ ധാമത്തിലേക്ക് തന്നെ ഉയർത്തപ്പെടും. സമ്പന്നന്മാർ എങ്ങനെയാണ് ഭഗവാനെ സേവിക്കേണ്ടത്? ക്ഷേത്രങ്ങൾ നിർമ്മിച്ചിട്ട് വിഷ്ണു പൂജയ്ക്ക് സൗകര്യങ്ങൾ ഉണ്ടാക്കിക്കൊടുക്കും. അതായത് ഓരോരുത്തരും അവരവരുടെ സൗകര്യത്തിൽ, അതായത് അവരവരുടെ സ്ഥിതിക്ക് അനുസരിച്ചായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? ഭഗവാന് സേവനം ചെയ്യേണ്ടത്. അടുത്തത് പാട്ടുപാടൽ. ലിംഗപുരാണം പറയുന്നു, ഭഗവാന്റെ മഹിമയെ സ്തുതിച്ച് പാട്ടുപാടുന്ന ബ്രാഹ്മണൻ തീർച്ചയായിട്ടും ഭഗവാന്റെ ലോകത്തിലേക്ക് ഉയർത്തപ്പെടും. ശിവപെരുമാന്റെ പ്രാർത്ഥനകളെക്കാൾ കൂടുതലായി ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് ഈ ഗാനങ്ങളാണ്. അതായത് ഭഗവാന്റെ മഹിമയെ സ്തുതിച്ച് ബ്രാഹ്മണര് പാട്ടുപാടുന്നവര്, ബ്രാഹ്മണൻ തീർച്ചയായിട്ടും പാട്ടുപാടുന്ന ബ്രാഹ്മണൻ ഭഗവാന്റെ ലോകത്തിലേക്ക് ഉയർത്തപ്പെടുന്നുണ്ട്. അതായത് ഭഗവാനെ കീർത്തിക്കുന്നത് ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതായിട്ടാണ് പറയുന്നത്. അത് ശിവപെരുമാന്റെ പ്രാർത്ഥനകളെക്കാളും കൂടുതൽ ഭഗവാൻ ഇഷ്ടപ്പെടുന്ന എന്താണ്? ബ്രാഹ്മണൻ ഭഗവാനെ കീർത്തിക്കുന്നത്, അതായത് ഭഗവാനെ സ്തുതിച്ച് പാടുന്ന കീർത്തനങ്ങളാണെന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്, ലിംഗപുരാണം പറയുന്നത്. ഇനി സങ്കീർത്തനം. സങ്കീർത്തനം 3 തരത്തിൽ പറയാം. ഒന്ന് നാമസങ്കീർത്തനം, ഭഗവാന്റെ ലീലകൾ സങ്കീർത്തനം ചെയ്യുക. ഗുണസങ്കീർത്തനം ചെയ്യുക, ഗുണങ്ങള്, ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? കീർത്തിക്കാം. നാമസങ്കീർത്തനം എന്ന് പറഞ്ഞാല് ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നത് ഭഗവാന്റെ തിരുനാമം ഒരിക്കൽ പറയുന്നവന് അയാൾക്ക് ചെയ്തു കൂട്ടാനാവുന്ന പാപങ്ങളെക്കാൾ കൂടുതൽ പാപകർമ്മങ്ങളുടെ ഫലത്തെ മുഴുവൻ ഇല്ലായ്മ ചെയ്യാൻ കഴിയും. അതായത് ഒരു വ്യക്തിക്ക് ചെയ്യാൻ സാധിക്കുന്ന പാപത്തിനൊരു കണക്കുണ്ട്. ആ കണക്കിന്റെ അപ്പുറത്തെ കർമ്മങ്ങളുടെ ഫലത്തെയും കൂടി ഇല്ലാതാക്കാൻ എന്തുകൊണ്ട് സാധിക്കും? കൃഷ്ണന്റെ തിരുനാമം ഒരിക്കൽ പറയുന്നവന്, ഒരു പ്രാവശ്യം ഭഗവാന്റെ നാമം പറഞ്ഞു കഴിഞ്ഞാല് അയാൾക്ക് ചെയ്തു കൂട്ടാനാവുന്ന പാപങ്ങളെക്കാൾ കൂടുതൽ പാപങ്ങളുടെ കർമ്മഫലങ്ങളെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്, ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നത്. നാമസങ്കീർത്തനം ചെയ്യുന്നത്. ലീല സങ്കീർത്തനം ഭാഗവതത്തിൽ പറയുന്നത്, പ്രഹ്ലാദൻ ഭഗവാനോട് പറയാണ് എന്താണ്? നരസിംഹ ഭഗവാനോട് പറയുന്നത്, ഭഗവാൻ നരസിംഹമൂർത്തെ, അങ്ങയുടെ ലീലാവിലാസങ്ങൾ സർവാതിശയായിയാണ്. അങ്ങയുടെ ലീലാവിലാസങ്ങളെ കുറിച്ചുള്ള ശ്രവണം കൊണ്ട് തന്നെ എനിക്ക് ഭൗതിക ആസക്തിയുടെ മാലിന്യങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കും. അപ്പൊ എന്താ പറയണത്? അങ്ങയുടെ ലീലാവിലാസങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ലീലാവിലാസങ്ങൾ നമുക്ക് സർവ്വ അതിശയകരമായിട്ടുള്ളതാണത്. അങ്ങയുടെ ലീലാവിലാസങ്ങളെ കുറിച്ചുള്ള ശ്രവണം തന്നെ എന്ത് സാധിക്കും? ഭൗതികമായ ആസക്തിയിൽ നിന്ന് പുറത്തു കടക്കാനായിട്ട്, ആ മാലിന്യങ്ങളിൽ നിന്നെല്ലാം പുറത്തു കടക്കാനായിട്ട് സാധിക്കുന്നതാണ്. ലീല സങ്കീർത്തനം
ഇതിനെക്കുറിച്ചുള്ള ശ്രവണം തന്നെ. അപ്പൊ ശ്രവണം കൊണ്ട് തന്നെ സാധിക്കുന്നെങ്കിൽ അപ്പൊ കീർത്തിക്കുന്നവർക്കോ അതിനേക്കാളും മഹത്തരമാണത്. ഗുണസങ്കീർത്തനം, ഭഗവാന്റെ ഗുണങ്ങൾ സങ്കീർത്തനം ചെയ്യുന്നത്. നാരദ മുനി വ്യാസദേവനോട് പറയുന്നതാണ്, തപോനുഷ്ഠാനങ്ങൾ നടത്തുന്നവരും വേദം പഠിക്കുന്നവരും മഹായജ്ഞങ്ങൾ നടത്തുന്നവരും വേദസൂക്തങ്ങൾ പാടുന്നവരും അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ച് അഭ്യൂഹങ്ങൾ നടത്തുന്നവരും ധാർമ്മിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരും അവരവരുടെ സത്കർമ്മങ്ങൾ കൊണ്ട് ലക്ഷ്യമാക്കുന്നത് ഭക്തസമ്പർക്കവും ഭഗവത് സങ്കീർത്തനവുമാണ്. അപ്പൊ ഗുണസങ്കീർത്തനം, ഭഗവാന്റെ ഗുണങ്ങൾ സങ്കീർത്തനം ചെയ്യാം. ഇവിടെ നാരദ മഹർഷി എന്താ പറയുന്നത്? ഇപ്പൊ തപോനുഷ്ഠാനം നടത്തുന്ന തപസ് അനുഷ്ഠിക്കുന്നവര്, വേദം പഠിക്കുന്നവര്, മഹായജ്ഞങ്ങൾ ചെയ്യുന്നവര്, വേദ സൂക്തങ്ങൾ പാടുന്നവര്, അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ച് അഭ്യൂഹങ്ങൾ നടത്തുന്നവര്, ധാർമ്മിക പ്രവർത്തനങ്ങൾ നടത്തുന്നവര്, അവരും എന്താ ചെയ്യുന്നത്? അവരവരുടെ സത്കർമ്മങ്ങൾ കൊണ്ട് ലക്ഷ്യമാക്കുന്നത് ഭക്തന്മാരുടെ സമ്പർക്കവും ഭഗവത് സങ്കീർത്തനവും തന്നെയാണ്. അപ്പൊ ഇതാണ് സങ്കീർത്തനത്തില്. ഇനി ജപം നടത്തുന്നത് ജപിക്കുന്നവന്റെ വ്യക്തിപരമായ ഗുണത്തിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അപ്പൊ നാമജപം ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? നമുക്ക് വേണ്ടി തന്നെയാണ് നമ്മൾ നാമം ജപിക്കുന്നത്. കാരണം നാമം ജപിച്ച് പരിശുദ്ധരാകുമ്പോഴാണ് നമുക്ക് ഇത്തരം കാര്യങ്ങൾ അറിയാനും മനസ്സിലാക്കാനും സാധിക്കുന്നത്. കേൾക്കുന്നവരുടെ ശ്രേയസിന് വേണ്ടിയിട്ടുള്ളതാണ് എന്ത്? കീർത്തനം. കീർത്തനം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്കും കൂടി ഗുണം കിട്ടുന്നതാണ്. പക്ഷെ നാമജപം നമുക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അടുത്ത സമർപ്പണം 3 തരത്തിൽ പറയാം. സംപ്രാർത്ഥനാത്മികം, ദൈന്യബോധികം, ലാലസാമയി. സംപ്രാർത്ഥനാത്മികം എന്ന് പറഞ്ഞാല് തികച്ചും സ്വതന്ത്രമായിട്ടുള്ള പ്രാർത്ഥന. അതാണ് എന്ത്? സംപ്രാർത്ഥനാത്മികം എന്ന് പറയുന്നത്. അതായത് ഒരു കുമാരിമാർക്ക് കുമാരന്മാരോട് തോന്നുന്ന സ്വാഭാവികമായിട്ടുള്ള ഒരു ആകർഷണം, സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. അതായത് ഇപ്പൊ നമ്മള് ഒരു ടീനേജ് പ്രായത്തിലുള്ള കുമാരന്മാര് അവർക്ക് എന്താണ്? അവർക്ക് തമ്മിൽ ഒരു ആകർഷണം ഉണ്ടാവും. അത് സ്വാഭാവികമായിട്ടുള്ള ഒരു ആകർഷണമാണത്. അവരുടെ സ്വാഭാവികമായിട്ട് ആ പ്രായത്തിൽ അവർക്ക് ഉണ്ടാകുന്ന ഒരു ആകർഷണമാണ്. അതുപോലെ തന്നെ അതിതീവ്രമായ ഈ സ്നേഹവികാരമുണ്ട്. അങ്ങയുടെ പാതാരവിന്ദങ്ങളെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ യാചിക്കുന്നു, ഈ മട്ടിലുള്ള സ്വാഭാവികമായ ഒരു ആകർഷണം എനിക്ക് അങ്ങേക്ക് ഉണ്ടാക്കണമെന്ന്. അപ്പൊ സമർപ്പണം എന്ന് പറഞ്ഞാല് എങ്ങനെ സമർപ്പണം ആഗ്രഹിക്കുന്നത്? സംപ്രാർത്ഥനാത്മികം. അതായത് അതേപോലെ സ്വാഭാവികമായിട്ടൊരു ആകർഷണം എനിക്ക് ഭഗവാനിൽ ഉണ്ടാകണേ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. പത്മപുരാണം പറയുന്നത്. അപ്പൊ സംപ്രാർത്ഥനാത്മികം എന്ന് വെച്ചാല് സ്വാഭാവികമായിട്ടും ആ ഭഗവാനിൽ ഒരു ആകർഷണം ഉണ്ടാകാനായിട്ട് എനിക്ക് ഉണ്ടാകണേ എന്നുള്ള പ്രാർത്ഥന. അടുത്തത് ദൈന്യബോധികം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിപൂർണമായ സമർപ്പണം, പൂർണ്ണമായിട്ടുള്ള സമർപ്പണമാണ്. അതായത് പ്രിയപ്പെട്ട ഭഗവാനെ, എന്നേക്കാൾ പാപിയായ ഒരു ജീവാത്മാവില്ല, എന്നേക്കാൾ ധിക്കാരിയായ മറ്റാരുമില്ല. എന്റെ പാപകർമ്മങ്ങൾ ഏറ്റുപറയാൻ വന്നപ്പോൾ സ്വയം നാണിച്ചു പോകത്തക്ക വിധം അപരാധിയും പാപിയുമായി പോയി ഞാൻ. പത്മപുരാണത്തിൽ പറയുന്നത് പൂർണ്ണമായിട്ട് സമർപ്പിക്കുക. അപ്പൊ പൂർണ്ണമായിട്ട് സമർപ്പിക്കുമ്പോ എന്താണ്? ഞാൻ ചെയ്ത പാപകർമ്മങ്ങൾ ഏറ്റുപറയാൻ വന്നപ്പോ നാണിച്ചു പോകത്തക്ക വിധം അപരാധിയും പാപിയായി എന്ന് പറയാം. അത് അത്രയും പാപകർമ്മങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞു. അതായത് എന്നെ തന്നെ സമർപ്പിക്കണം, പൂർണ്ണമായിട്ടും ഭഗവാനെ സമർപ്പിക്കുന്നതാണ് എന്ത്? ദൈന്യബോധികം എന്ന് പറയുന്നത്. എന്നേക്കാൾ പാപിയായിട്ടുള്ള ജീവാത്മാവില്ല, എന്നേക്കാൾ ധിക്കാരിയായ ആരുമില്ല. അതായത് എന്നെ തന്നെ പൂർണ്ണമായിട്ടുള്ള സമർപ്പണത്തിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ദൈന്യബോധികം എന്ന് പറയുന്നത്. ഇനി ലാലസാമായി എന്ന് വെച്ചാല് സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുന്നത്. അതായത് ഭഗവാനെ നമ്മൾ ഏത് ഭാവത്തിലാണോ ഭഗവാൻ ആഗ്രഹിക്കുന്നത് ആ ഭാവത്തിൽ തന്നെ ഭഗവാനോട് നമ്മൾ സമർപ്പണം ചെയ്യാം. ഭഗവാനെ, അങ്ങയെ ഒന്ന് വീശാൻ അങ്ങ് എന്നോട് പറയുന്ന ആ ദിനം എന്ന് വന്നെത്തും. നീ ഇങ്ങനെ വീശിയാൽ മതി എന്ന് പറയുന്ന ആ ദിനം. അതായത് ഭഗവാൻ എപ്രകാരമാണ് ആഗ്രഹിക്കുന്നത് അതേ രീതിയിൽ നമുക്ക് ഭഗവാനെ സമർപ്പണം ചെയ്യാൻ സാധിക്കും. അതാണ് എന്ത്? ലാലസാമയി എന്ന് പറയുന്നത്. അതായത് ഭഗവാൻ പറയാണ് നീ ഇങ്ങനെ എന്നെ വീശിയാൽ മതി എന്ന് പറയുന്ന ആ ദിനം എപ്പോ വന്നെത്തും, അതാണ് ഇവിടെ പറഞ്ഞത്. അതായത് ആഗ്രഹിക്കുന്ന രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് എന്ത്? ലാലസാമയി എന്ന് പറയുന്നത്. അപ്പൊ 3 തരത്തില് സമർപ്പണം: സംപ്രാർത്ഥനാത്മികം, ദൈന്യബോധികം, ലാലസാമയി. സംപ്രാർത്ഥനാത്മികം എന്ന് വെച്ചാല് സ്വാഭാവികമായിട്ടും ഭഗവാന് നേരെ ഉണ്ടാക്കുന്ന ഒരു ആകർഷണം. ദൈന്യബോധികം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ഭഗവാന് സമർപ്പണം ചെയ്യുന്നത്. ലാലസാമയി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ ആഗ്രഹിക്കുന്ന പോലെ ഭഗവാന് ചെയ്യാൻ സാധിക്കുന്നത്, ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ച്. അടുത്തത് പ്രധാനപ്പെട്ട സ്തോത്രങ്ങൾ പാടൽ. പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഭഗവത്ഗീത നിറയെ പ്രാമാണികമായ പ്രാർത്ഥനകളാണ്. വിശേഷിച്ചും 11-ാം അധ്യായത്തിൽ അർജുനൻ നടത്തുന്ന പ്രാർത്ഥനകൾ. പിന്നെ ഗൗതമീയ തന്ത്രത്തിലെ എല്ലാ പദ്യങ്ങളും പ്രാർത്ഥനയാണ്. ശ്രീമദ് ഭാഗവതത്തിലും 100 കണക്കിന് പ്രാർത്ഥനകളുണ്ട്. സ്കന്ദപുരാണം ഭഗവത് സ്തോത്രങ്ങൾ കൊണ്ട് അലങ്കൃതമായ നാവുള്ള ഭക്തന്മാരെ
മഹർഷിമാരും മറ്റു പുണ്യാത്മാക്കളും ആദരിച്ചിരുന്നു. ഇത്തരം ഭക്തന്മാർ ദേവന്മാർക്ക് പോലും ആരാധ്യരാണ്. അപ്പൊ ഭഗവാന് സ്തോത്രങ്ങൾ പാടി ഭഗവാനെ പ്രാർത്ഥിക്കുന്നവര്, ഭഗവാനെ കീർത്തിക്കുന്നവരെ ഭക്തന്മാര്, അങ്ങനെയുള്ള ഭക്തന്മാരെ മഹർഷിമാർക്കും പുണ്യാത്മാക്കളും അതുപോലെ തന്നെ ദേവന്മാർക്കും ആരാധ്യരാണ് അവർ. അത്രയും വിശേഷപ്പെട്ടതാണ് എന്ത്? ഭഗവാനോടുള്ള പ്രാർത്ഥനകൾ, സ്തോത്രങ്ങൾ പാടുന്നത്. പ്രസാദ ഭക്ഷണം 1000 യാഗം നടത്തുന്നതിന് തുല്യമായിട്ടുള്ള ഫലം നേടുന്നു പ്രസാദം ഭക്ഷിക്കുന്നത് കൊണ്ട്. പത്മപുരാണത്തിൽ പറയുന്നതാണ് 1000 യാഗം നടത്തുന്നതിന്റെ ഫലമാണ് നമുക്ക് എന്തിലൂടെ കിട്ടുന്നത്? പ്രസാദം ഭക്ഷിക്കുന്നത് കൊണ്ട് കിട്ടുന്നത്. അടുത്തത് ചരണാമൃതം. ചരണാമൃതം സ്വാദിഷ്ടമാക്കുന്നു എന്ന് മാത്രമല്ല അതിന് അപാരമായ ആത്മീയ മൂല്യമുണ്ട്. അപ്പൊ ചരണാമൃതം വളരെ ആത്മീയമായ മൂല്യമുള്ളതാണ്. എന്ത്? ചരണാമൃതത്തിന്. പത്മപുരാണം പറയുന്നത് ഒരിക്കലും ഒരു തരത്തിലുമുള്ള ധാർമ്മിക കാര്യങ്ങൾ ചെയ്തിട്ടില്ലാത്തവൻ പോലും ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ചരിതാമൃതം കഴിക്കുന്നതോടെ ദൈവരാജ്യത്തിൽ കടക്കാനുള്ള അർഹത നേടും. അതായത് ഒട്ടും ധാർമ്മികമായിട്ടുള്ള യാതൊരു പ്രവൃത്തിയും ചെയ്തിട്ടില്ലെങ്കിലും ഈ ചരണാമൃതം കഴിച്ചു കഴിഞ്ഞാല് ഭഗവാന്റെ രാജ്യത്തിലേക്ക് കടക്കാനുള്ള അർഹത നേടാൻ കഴിയും. ക്ഷേത്രത്തിലെ വലിയ പാത്രത്തില് ചരണാമൃതം സൂക്ഷിച്ചിരിക്കും. ക്ഷേത്രം സന്ദർശിക്കാനും പ്രതിഷ്ഠാമൂർത്തിയെ ആരാധിക്കാനും എത്തുന്നവർ തികഞ്ഞ ആദരവോടെ 3 തുള്ളി ചരണാമൃതം കഴിക്കുകയും അതോടെ അതീന്ദ്രിയാനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ ക്ഷേത്രത്തിൽ ചരണാമൃതം ഉണ്ടാവും വലിയൊരു പാത്രത്തില്. അത് നമ്മൾ അമ്പലത്തിൽ ചെല്ലുമ്പോ നമുക്ക് ആ ചരണാമൃതം കഴിക്കാനായിട്ട് തന്നാൽ നമുക്ക് അതീന്ദ്രിയമായ ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. ഈ ചരണാമൃതം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാല്, അതായത് ഭഗവാന്റെ വിഗ്രഹത്തിൽ അഭിഷേകം നടത്താനുള്ള ജലത്തില് പൂക്കളും ചന്ദനവും പനിനീര് തുടങ്ങിയ വാസനാദ്രവ്യങ്ങളൊക്കെ കൊണ്ട് അത് എന്ത് ചെയ്യാണ്? ഭഗവാൻ അഭിഷേകം നടത്താണ്. ആ ജലം ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ കൂടി ഒഴുകി വീഴുന്നത് ശേഖരിച്ച് അതിൽ എന്ത് ചെയ്യാണ്? പുളിയില്ലാത്ത തൈര് ചേർക്കാം. അങ്ങനെയാണ് എന്തുണ്ടാക്കുന്നത്? ചരണാമൃതം ഉണ്ടാക്കുന്നത്. വിഗ്രഹത്തിന് അർപ്പിച്ച സുഗന്ധ പൂക്കളും പുഷ്പങ്ങളും സുഗന്ധ വസ്തുക്കളും പൂക്കളും മണക്കൽ. ഹരിഭക്തി സുധോദയത്തിൽ പറയുന്നത് ഭഗവാന് സമർപ്പിച്ച സുഗന്ധ വസ്തുക്കൾ ഭക്തന്മാർ മണക്കുന്നു. അതോടെ സർപ്പദംശനമേറ്റവർ നിർദ്ദിഷ്ടമായ പച്ചമരുന്ന് മണക്കുന്നതോടെ വിഷബാധ മാറി സുഖം പ്രാപിക്കുന്നത് പോലെ അവർ ഭൗതിക മാലിന്യങ്ങളുടെ വിഷവേഗത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നു. അപ്പൊ ഭഗവാന് സമർപ്പിച്ച സുഗന്ധ വസ്തുക്കള് ഭക്തന്മാര് മണക്കുമ്പോ സർപ്പത്തിന്റെ ദംശനമേറ്റവന് നിർദ്ദിഷ്ടമായിട്ടുള്ള പച്ചമരുന്ന് മണക്കുമ്പോ വിഷബാധ മാറി സുഖം പ്രാപിക്കുന്നത് പോലെ ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളുടെ വിഷവേഗത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കാനായിട്ട് സാധിക്കും. തന്ത്രശാസ്ത്രത്തിൽ പറയുന്നത് വിഗ്രഹത്തിൽ ചാർത്തിയ പൂമാലയുടെ ഗന്ധം മണക്കുന്നതോടെ മായാവാദി ഭക്തനായിട്ട് മാറും. അപ്പൊ ഭഗവാന്റെ വിഗ്രഹത്തിൽ ചാർത്തിയ മാലയുടെ ഗന്ധം കൊണ്ട് ഒരു മായാവാദി തന്നെ ആരായിട്ട് മാറും? ഭക്തനായിട്ട് മാറും. ഉദാഹരണമാണ് 4 കുമാരന്മാര്. ആദ്യം നിർവ്യക്തികവാദികളായിരുന്നു. ഭഗവാന്റെ കഴുത്തിലുണ്ടായിരുന്ന പൂമാല മണത്തതിന് ശേഷമാണ് അവർ ആരായിട്ട് മാറിയത്? ഭക്തന്മാരായിട്ട് മാറിയത്. അഗസ്ത്യ സംഹിതയിൽ പറയുന്നത് നാസ്വാധാരങ്ങളെ മാലിന്യമുക്തമാക്കി ശുദ്ധീകരിക്കാൻ ക്ഷേത്രത്തിൽ കൃഷ്ണൻ അർപ്പിച്ച പുഷ്പങ്ങള് മണക്കേണ്ടതാണ്. വിഗ്രഹസ്പർശം. വിഷ്ണു ധർമ്മോത്തരത്തിൽ പറയുന്നത് വൈഷ്ണവചര്യയിൽ കടന്ന് കൃഷ്ണാവബോധത്തിൽ ഭക്തിയുടെ സേവനം ചെയ്യുന്ന ആൾക്ക് മാത്രമേ ഭഗവാന്റെ ദേഹമായ വിഗ്രഹത്തെ സ്പർശിക്കാൻ അവകാശമുള്ളൂ. അപ്പൊ എല്ലാവർക്കും എന്തിനുള്ള അവകാശമില്ല? ഭഗവാന്റെ വിഗ്രഹത്തെ ദർശിക്കാൻ സാധിക്കില്ല. ഒന്ന് വൈഷ്ണവനായിരിക്കണം, പിന്നെ കൃഷ്ണാവബോധത്തിൽ ഭക്തിയുടെ സേവനം ചെയ്യുന്നവരായിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ഭഗവാന്റെ ദേഹമായിട്ടുള്ള വിഗ്രഹത്തെ സ്പർശിക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ ചണ്ടാലൻ തുടങ്ങിയ അധകൃതരെയും തൂപ്പുകാരെയും മറ്റും ക്ഷേത്രത്തിൽ കടക്കാനായിട്ട് അനുവദിക്കാത്തതിനെ ഹരിജൻ എന്ന സാങ്കല്പിക നാമം കൊടുത്ത് അവരെ ശുദ്ധീകരിക്കാനായിരുന്നു ഗാന്ധിജിയുടെ ലക്ഷ്യം. അതായത് ഇവിടെ പറയുന്നത് ഗാന്ധിജിയുടെ രാഷ്ട്രീയ കാലത്ത് ചാണ്ടാലൻ തുടങ്ങിയ അധകൃത തൂപ്പുകാരെയും മറ്റു ക്ഷേത്രത്തിൽ കടക്കാൻ അനുവദിക്കുന്നതിനെതിരെ പ്രക്ഷോഭം നടന്നിരുന്നു. അപ്പൊ അവരെ കയറ്റാത്തതിന്റെ കാരണം എന്തായിരുന്നു? ശുചിത്വമില്ലാത്ത സമ്പ്രദായങ്ങൾ കാരണമായിരുന്നു അവർക്ക് വിലക്കുണ്ടായിരുന്നത്. ക്ഷേത്രത്തില് കടക്കുന്നതിന് വിലക്കുണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതേ സമയം തന്നെ അവർക്ക് എന്തിനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു? ഭക്തന്മാരുമായിട്ട് സമ്പർക്കം പുലർത്താനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. കാരണം ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് അവർക്ക് എന്ത് സംഭവിക്കും? മാറ്റം സംഭവിക്കാൻ വേണ്ടിയിട്ട് അതിന് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. ഏത് കുടുംബത്തിൽ ജനിച്ചവനായാലും ശുചിത്വം ഉണ്ടായിരിക്കണം, അത് നിർബന്ധമാണ്. ശുചീകരണ പ്രക്രിയ സ്വീകരിക്കണം. ഹരിജൻ എന്ന സാങ്കല്പിക നാമം കൊടുത്ത് അവരെ ശുദ്ധീകരിക്കാനായിരുന്നു ആരുടെ ലക്ഷ്യം? ഗാന്ധിജിയുടെ ലക്ഷ്യം. അപ്പൊ അതിന്റെ
ഫലമായിട്ട് ക്ഷേത്രത്തിന്റെ ഉടമകളും ഗാന്ധിജിയുടെ അനുയായികളും തമ്മില് വലിയ പടംവലി നടന്നു. അപ്പൊ അവരെ കയറ്റാത്തതിന്റെ കാരണം എന്താണ്? ശുചിത്വം ഇല്ലാത്തതാണ് കാരണം. അപ്പൊ നമുക്ക് ആ ശുചിത്വം ഉണ്ടായിരിക്കണം. വൈഷ്ണവനായിരിക്കണം, കൃഷ്ണാവബോധത്തിൽ ഭക്തിയുടെ സേവനം ചെയ്യുന്നവരായിരിക്കണം. അതായത് ആ ശുചിത്വം ഉണ്ടെങ്കിൽ നമുക്ക് വിഗ്രഹ സ്പർശനം നടത്താനായിട്ട് സാധിക്കുന്നുള്ളൂ. 41 വിഗ്രഹ ദർശനം. വരാഹപുരാണത്തിൽ പറയുന്നത്, വസുന്ധരെ വൃന്ദാവനത്തിൽ ചെന്ന് ഗോവിന്ദദേവന്റെ വിഗ്രഹം ദർശിക്കുന്നവൻ യമരാജന്റെ കോടതി കയറേണ്ടി വരില്ല. ഏറ്റവും ഉന്നതമായ ലോകങ്ങളിൽ, അതായത് ദേവന്മാരുടെ ലോകത്ത് അയാൾക്ക് പ്രവേശനം ലഭിക്കും. അപ്പൊ വൃന്ദാവനത്തിൽ ചെന്നിട്ട് ഭഗവാന്റെ വിഗ്രഹം കാണുന്നവർക്ക് യമരാജന്റെ കോടതിയിൽ പോകേണ്ടി വരില്ല. എവിടെയാണ് പോകുക? ഉന്നത ലോകങ്ങളിലേക്ക് പോകാനായിട്ട് സാധിക്കും. ആരതി ദർശനവും ഉത്സവാഘോഷങ്ങളും. സ്കന്ദപുരാണം പറയുന്നത്, ആരതി നടക്കുമ്പോൾ ഭഗവാന്റെ മുഖം കാണുന്നവന്റെ സഹസ്രാബ്ദങ്ങളായി ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങളുടെ എല്ലാം ഫലം അതോടെ തീരും. ബ്രഹ്മഹത്യ പാപം പോലും അതോടെ നശിക്കും. അപ്പൊ ആരതി നടക്കുമ്പോ ഭഗവാന്റെ തിരുമുഖം നമുക്ക് കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ സഹസ്രാബ്ദങ്ങളായിട്ട് ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങളുടെ ഫലം തീരുന്ന പറയണത്. ബ്രഹ്മഹത്യ പാപം പോലും തീരും. കൃഷ്ണന്റെ ജന്മദിനം, ശ്രീരാമ ജയന്തി, പിന്നെ അതുപോലെ തന്നെ പ്രമുഖ വൈഷ്ണവരുടെ ജന്മദിനം, ചുലൻ യാത്ര, ഠോളയാത്ര, അതായത് ഈ പറഞ്ഞ ഉത്സവാഘോഷങ്ങളെല്ലാം നമ്മൾ പാലിച്ചിരിക്കണം. ഭവിഷ്യപുരാണം പറയുന്നത്, വെറും ജിജ്ഞാസ മൂലം രഥത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഭഗവാനെ ഒരു നോക്ക് കാണാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ചണ്ടാളൻ പോലും വിഷ്ണുവിന്റെ ചങ്ങാതിയായി കണക്കാക്കപ്പെടും. അതായത് വെറുതെ കാണാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഒരാൾ വന്ന് എത്തിച്ചു നോക്കിയിട്ട് ഭഗവാന്റെ രഥം എഴുന്നള്ളുന്ന സമയത്ത് നോക്കി കാണാൻ ഭാഗ്യം സിദ്ധിക്കുന്നവന്റെ ആരായിട്ട് മാറും? ഭഗവാന്റെ ചങ്ങാതിയായിട്ട് കണക്കാക്കപ്പെടും. ഈ പ്രക്രിയയിലൂടെ യോഗികൾ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിലേക്ക് ക്രമേണ ഉയർത്തപ്പെടും. അങ്ങനെ അവർക്ക് പതുക്കെ എന്തിലേക്ക് ഉയരാൻ സാധിക്കും? ഭക്തിയുടെ സേവനത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഒരെണ്ണം കൂടി എടുക്കാം. ഇതിൽ 4 പോയിന്റ് ഉള്ളൂ. ഭക്തി ശ്രവണ സ്മരണ സമ്പ്രദായങ്ങൾ. ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശില പ്രഭുപാദിക്ക് ജയ്. 43 മുതൽ 46 വരെ ഇനങ്ങളുടെ വിശദീകരണം ഇതിൽ പറയുന്നത്. അതിൽ ഫസ്റ്റത്തെ പറയുന്നത് ശ്രവണം എത്ര പേർ പറയുന്നത്? നാമം ശ്രവിക്കുക, ഇതേപോലെ തന്നെ നാമം, ലീല, ഗുണങ്ങൾ, 3 തരത്തിൽ ശ്രവണം. ഭഗവാന്റെ നാമം ശ്രവിക്കുക. ഗരുഡപുരാണത്തിൽ പറയുന്നത്, ഭൗതിക ലോകത്ത് ഭക്താത്മാവിന്റെ സ്ഥിതി സർപ്പദംശനമേറ്റ അബോധാവസ്ഥയിലായതിന്റെ തുല്യമാണ്. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്ത് നമ്മൾ എല്ലാവരും ആയ ഒരു അവസ്ഥയിലാണ്. ഈ 2 അബോധാവസ്ഥയും മന്ത്രത്തിന്റെ ശക്തി കൊണ്ട് അവസാനിപ്പിക്കാം എന്നതാണ് അതിന് കാരണം. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ശ്രവണം കൊണ്ട് തന്നെ ഭൗതിക ജീവിതത്തിന്റെ മാരകമായ അബോധാവസ്ഥയിൽ നിന്ന് ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ കഴിയും. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത് മാത്രമല്ല, ശ്രവിക്കുന്നത് തന്നെ നമുക്ക് എന്ത് സാധിക്കും? നമ്മളെ ജീവിതത്തിന്റെ മാരകമായ അബോധാവസ്ഥയിൽ നിന്ന് കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. പിന്നെ ലീലാവിലാസങ്ങൾ, ഭഗവാന്റെ ലീലകളെ കുറിച്ചുള്ള ശ്രവണം, ഇത് നിരന്തരം ആചാര്യന്മാരുടെ അടുത്തുനിന്ന് ശ്രവിക്കുകയാണെങ്കിൽ, അതായത് ഭഗവാന്റെ ലീലകൾ ശ്രവിക്കുക എന്ന് വെച്ചാൽ ഭാഗവതം ശ്രവിക്കുക, അതിലാണല്ലോ പറയുന്നത്. ഭൗതികമായിട്ടുള്ള വിശപ്പ്, ദാഹം, ഭയം, ദുഃഖം എന്നിവ മാത്രമല്ല, ഭൗതിക അസ്തിത്വത്തിന്റെ വിഭ്രമങ്ങളിൽ നിന്ന് പോലും മുക്തന. അപ്പൊ ഭൗതികമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള പ്രയാസങ്ങളും ഒന്നും ഉണ്ടാവില്ല. ഭൗതികമായ വിശപ്പ്, ദാഹം, ദുഃഖം, ഭയം ഇതൊന്നും നമുക്ക് ഉണ്ടാവില്ല. എങ്ങനെയാണെങ്കിൽ ലീല ശ്രവിക്കുമ്പോ. ഇനി ഗുണങ്ങൾ ശ്രവിക്കുകയാണെങ്കിലോ, ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത്, അതീന്ദ്രിയ പ്രകമ്പനങ്ങളാൽ വാഴ്ത്തപ്പെടുന്ന കൃഷ്ണനിൽ കലർപ്പറ്റ ഭക്തിയുപാസന ആഗ്രഹിക്കുന്നയാൾ അദ്ദേഹത്തിന്റെ മഹാത്മ്യങ്ങളും അതീന്ദ്രിയ ഗുണങ്ങളും സദാ കേൾക്കണം. ഹൃദയത്തിലെ സർവ്വവിധ അമംഗളങ്ങളെയും അത് ഹരിപ്പിക്കും. സദാ ഭഗവാന്റെ ഗുണങ്ങളെ പറ്റി ശ്രവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഹൃദയത്തിലുള്ള സർവ്വവിധ അമംഗളങ്ങളെയും ഇല്ലാതാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ചുള്ള ശ്രവണം കൊണ്ട് സാധിക്കും. അപ്പൊ നമ്മളത് കീർത്തിക്കുകയും കൂടി ചെയ്താലോ? അടുത്തത് ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി അർത്ഥിക്കുക. ആഗ്രഹിച്ചു കഴിഞ്ഞാല് ശ്രീമദ് ഭാഗവതം പറയുന്നത്, ഭഗവാനെ സദാ അങ്ങയുടെ അഹേതുകമായി കാരുണ്യം പ്രതീക്ഷിച്ചു കഴിയുന്ന, അതേസമയം ഗതകാലത്തെ ദുഷ്കർമ്മങ്ങളുടെ ഫലമായി നിരന്തരം കഷ്ടപ്പെട്ട് കഴിയുന്ന ഏതൊരാളും ഹൃദയത്തിന്റെ ഉള്ളറകളിൽ നിന്നുയരുന്ന ആദരപൂർണമായ പ്രണാമങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുമെങ്കിൽ അയാൾ വിമോചനത്തിന് അർഹനാണ്. അത് അയാളുടെ ന്യായമായ അവകാശമാണെന്ന് തന്നെ കാരണം. ഇവിടെ പറയുന്നത് ശ്രീമദ് ഭാഗവതം 10-ാമത്തെ സ്കന്ധം 14-ാം അധ്യായം 8-ാം ശ്ലോകത്തിൽ പറയുന്നതാണ്, ഭഗവാനെ സദാ അങ്ങയുടെ അഹേതുകമായ കാരുണ്യം പ്രതീക്ഷിച്ചു കഴിയുന്ന, അതേസമയം തന്നെ ദുഷ്കർമ്മങ്ങളുടെ ഫലമായിട്ട് നിരന്തരം കഷ്ടപ്പെട്ട് കഴിയുന്ന ഏതൊരാളും ഹൃദയത്തിന്റെ ഉള്ളിലെ
നമ്മൾ ആദരപൂർവമായിട്ടുള്ള പ്രണാമങ്ങൾ അർപ്പിക്കുമെങ്കിൽ അയാൾ വിമോചനത്തിന് അർഹനാണ്. അയാളുടെ ന്യായമായ അവകാശമാണത്. അതായത് എന്താ ഇവിടെ പറയണത്? ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യം പ്രതീക്ഷിച്ച് കഴിയണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെടാണെങ്കിൽ നമുക്ക് അതിനുള്ള അവകാശമുണ്ട്. വിമോചനത്തിന് അർഹനാണ്. അത് അടുത്ത വരിയിൽ പറയുന്നുണ്ട്. ശ്ലോകത്തിൽ ഉപയോഗിക്കുന്ന പദം ദായഭാഗ്. ആ ശ്ലോകത്തിൽ പറയുന്നതാണ്. ദായഭാഗ് എന്നാൽ അർത്ഥം എന്താണ്? പിതാവിന്റെ സ്വത്തിന് നിയമാനുസൃതമായ അവകാശിയായി തീർന്ന പുത്രന്റെ അവസ്ഥ എന്നർത്ഥം. പിതാവിന്റെ സ്വത്തിന് നിയമാനുസൃതമായിട്ട് അവകാശിയാണ് ആര്? പുത്രൻ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഇതേ രീതിയിൽ കൃഷ്ണാവബോധം സംബന്ധിക്കുന്ന ധർമ്മങ്ങൾ പ്രാവർത്തികമാക്കാനുള്ള ശ്രമത്തില് ഏതെങ്കിലും വിധത്തില് ക്ലേശങ്ങൾ സഹിക്കാൻ നമ്മൾ യഥാർത്ഥത്തിൽ ഒരു ഭക്തൻ തയ്യാറാണെങ്കിൽ ആ ഭക്തന് നിയമാനുസൃതം എന്തിന് അർഹതയുണ്ട്? ഭഗവാന്റെ ധാമത്തിൽ കടക്കാനുള്ള അർഹതയുണ്ട്. അതായത് കൃഷ്ണാവബോധത്തിനെ പ്രാവർത്തികമാക്കി കൊണ്ടുവരാനായിട്ട്, കൃഷ്ണാവബോധത്തിലേക്ക് പോകാനായിട്ട് ആ ഭക്തൻ ക്ലേശങ്ങൾ, പലതരത്തിലുള്ള ക്ലേശങ്ങൾ സഹിക്കാനായിട്ട് തയ്യാറാകുകയാണെങ്കിൽ ആ ഭക്തന് നിയമാനുസൃതം ഭഗവാന്റെ ധാമത്തിൽ കടക്കാനുള്ള അർഹതയുണ്ട്. അതായത് പിതാവിന്റെ സ്വത്തിന് നിയമാനുസൃതമായിട്ട് പുത്രന് അവകാശമുള്ളത് പോലെ ഇങ്ങനെ ക്ലേശങ്ങൾ സഹിക്കുന്ന ഭക്തന് ഭഗവാന്റെ ധാമത്തിൽ കടക്കാനായിട്ടുള്ള അർഹതയുണ്ട് എന്നാണ് അവിടെ പറയുന്നത്. ഒരു 5 മിനിറ്റ് ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഹെൽത്ത് തുടങ്ങാം. സ്മരണം. ഏത് വിധത്തിലെങ്കിലും കൃഷ്ണനുമായുള്ള ബന്ധം ദൃഢവും സ്ഥിരവുമായി മനസ്സിൽ ഉറപ്പിച്ചാൽ ആ ബന്ധത്തിന് സ്മരണം എന്ന് പറയും. അപ്പൊ ഏത് തരത്തിലായാലും ഭഗവാനുമായിട്ടുള്ള ബന്ധം ദൃഢമായിട്ട് സ്ഥിരമായിട്ട് മനസ്സിൽ ഉറപ്പിക്കുകയാണെങ്കിൽ ആ ബന്ധത്തിന് നമുക്ക് എന്ത് പറയാം? സ്മരണം എന്ന് പറയാം. വിഷ്ണു പുരാണം പറയുന്നത് ഭഗവത് സ്മരണം ഒന്നുകൊണ്ട് തന്നെ എല്ലാ ജീവാത്മാക്കളും എല്ലാ തരത്തിലുമുള്ള മംഗളാനുഭവങ്ങൾക്കും അർഹരായിത്തീരുന്നു. അതുകൊണ്ട് ജന്മവിഹീനനും നിത്യനുമായ ഭഗവാനെ ഞാൻ സദാ സ്മരിക്കുമാറാകട്ടെ. അപ്പൊ വിഷ്ണു പുരാണത്തിൽ പറയുന്നത് എപ്പോഴും ഭഗവാനെ സ്മരിക്കണം എന്ന് പറയുന്നത്. അങ്ങനെ ഭഗവാനെ സ്മരിക്കുകയാണെങ്കിൽ എല്ലാ മംഗളങ്ങൾക്കും മംഗളാനുഭവങ്ങൾക്കും അർഹരായിട്ട് മാറും എല്ലാ ജീവാത്മാക്കളും. പത്മപുരാണം പറയുന്നത് ഭഗവാൻ കൃഷ്ണനെ എന്റെ സാദര പ്രണാമങ്ങൾ ഞാൻ അർപ്പിക്കട്ടെ. കാരണം മരണസമയത്തോ ജീവിതകാലത്തോ അദ്ദേഹത്തെ സ്മരിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു. അപ്പൊ മരണസമയത്ത് അല്ലെങ്കിൽ ജീവിത സമയത്ത് ജീവിതകാലത്ത് ഭഗവാനെ സ്മരിക്കുകയാണെങ്കിൽ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കുമെന്ന് പത്മപുരാണം പറയുന്നു. വിഷ്ണു പുരാണത്തിൽ പറയുന്നത് അങ്ങനെ ജീവാത്മാക്കൾ ഭഗവാനെ സ്മരിക്കുകയാണെങ്കിൽ എല്ലാ തരത്തിലുള്ള മംഗളാനുഭവങ്ങൾക്കും അർഹരായി തീരുന്നെന്ന് വിഷ്ണു പുരാണം പറയുന്നു. 46 ധ്യാനം. ഭഗവാനെ ധ്യാനിക്കുന്നത് ഭഗവാന്റെ രൂപം ധ്യാനിക്കാം, ഗുണങ്ങൾ ധ്യാനിക്കാം, ലീലകൾ ധ്യാനിക്കാം, സേവ ധ്യാനിക്കാം. അങ്ങനെ 4 തരത്തില് ധ്യാനം. രൂപധ്യാനം. രൂപം ധ്യാനിക്കുമ്പോ നൃസിംഹപുരാണത്തില്, അതായത് നരസിംഹപുരാണത്തിൽ പറയുന്നത് ഭഗവത് പാതാരവിന്ദങ്ങളിൽ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം അതീന്ദ്രിയവും ഭൗതിക സുഖദുഃഖാനുഭവങ്ങൾക്ക് അതീതവുമായി സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. തികഞ്ഞ ദുഷ്ടാത്മാവിന് പോലും ജീവിതത്തിലെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലത്തിൽ നിന്ന് മുക്തനാകാൻ ഇത്തരം ധ്യാനം കൊണ്ട് സാധിക്കും. അതായത് ഭഗവാന്റെ രൂപം ധ്യാനിക്കുകയാണെങ്കിൽ ജീവിതത്തിലെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കുന്നതാണ് ഏതിൽ പറയുന്നത്? സിംഹപുരാണത്തിൽ പറയുന്നത്. വിഷ്ണു പുരാണത്തിൽ പറയുന്നത് ഭഗവാന്റെ ഗുണങ്ങൾ ധ്യാനിക്കുകയാണെങ്കിൽ നിരന്തരം കൃഷ്ണാവബോധത്തിൽ നിരന്തരം ഭഗവാന്റെ അതീന്ദ്രിയ ഗുണഗണങ്ങൾ സ്മരിക്കുന്നവൻ ചെയ്യുകയാണെങ്കിൽ പാപകർമ്മങ്ങളുടെ പരിണിത ഫലങ്ങളിൽ നിന്ന് മുക്തനായി പവിത്രീകരിക്കപ്പെട്ട് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനുള്ള യോഗ്യത നേടും. അപ്പൊ ഭഗവാന്റെ ഗുണങ്ങള് ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ വിഷ്ണു പുരാണം പറയുന്നത് എന്താണ്? ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനുള്ള യോഗ്യത നേടുന്നു. ഇനി ഭഗവാന്റെ ലീലകള് ധ്യാനിക്കുകയാണെങ്കിലോ സ്മരിക്കുകയാണെങ്കിൽ പത്മപുരാണം പറയുന്നത് കൃത്യമായ ലീലവിലാസങ്ങളെ കുറിച്ചും അത്ഭുത കർമ്മങ്ങളെ കുറിച്ചും നിരന്തരം ധ്യാനിക്കുന്നവൻ സർവ്വവിധത്തിലുള്ള ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തനായി തീരുമെന്ന് തീർച്ച. അപ്പൊ സർവ്വവിധത്തിലുള്ള ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്നെല്ലാം വിമുക്തനായി തീരുമെന്നാണ് പത്മപുരാണം പറയുന്നത്. സേവാധ്യാനം. ബ്രഹ്മവൈവർത്ത പുരാണം പറയുന്നത് ഒരു ബ്രാഹ്മണൻ മാനസ പൂജാക്രമത്തിൽ ഒരു ദിവസം പാൽപ്പായസം ഉണ്ടാക്കി ഭഗവാന് നിവേദിച്ചു. പാൽപ്പായസം നിവേദിക്കുന്നതിന് മുമ്പ് അതിന്റെ ചൂട് കുറഞ്ഞൊന്ന് നോക്കാൻ വിരൽ കൊണ്ട് പാത്രം തൊട്ടു നോക്കി. അപ്പൊ എന്ത് സംഭവിച്ചു? ആ ബ്രാഹ്മണന്റെ കൈ പൊള്ളി. ബ്രാഹ്മണന് ഭഗവാന്റെ ഐശ്വര്യദേവതയുടെയും സഹവാസിയായി വൈകുണ്ഠത്തിൽ നിത്യശാന്തി ലഭിക്കുകയും ചെയ്തു. ഭക്തന്മാർ ധ്യാനത്തിലിരുന്ന് ഭഗവാന് സാങ്കല്പികമായി അർപ്പിക്കുന്ന നൈവേദ്യം പോലും ഭഗവാൻ സ്വീകരിക്കുമെന്ന്, അത് മാത്രമല്ല അതിന് ഉദ്ദിഷ്ട ഫലം ഉണ്ടാകുന്നത് മനസ്സിലാക്കാം. അപ്പൊ ഒരു ഭക്തൻ
സാങ്കല്പികമായിട്ടാണ് അവിടെ എന്തുണ്ടാക്കിയത്? പായസം ഉണ്ടാക്കിയത്. ധ്യാനത്തില് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോ ഭഗവാന് ഒരു ബ്രാഹ്മണൻ എന്ത് ചെയ്തു? മാനസ പൂജ ചെയ്തുകൊണ്ട് ഭഗവാന് പായസം ഉണ്ടാക്കി ഭഗവാന് പായസം സമർപ്പിച്ചു. അപ്പൊ അത് ചൂടുണ്ടോന്ന് അറിയാൻ വിരലിട്ട് നോക്കിയപ്പോ കൈ പൊള്ളി. അപ്പൊ എങ്ങനെയാ പറഞ്ഞത്? മനസ്സുകൊണ്ട് ധ്യാനത്തിലിരുന്ന് മനസ്സുകൊണ്ട് അർപ്പിക്കുന്നത് പോലും ആര് സ്വീകരിക്കും? ഭഗവാൻ സ്വീകരിക്കും. വൈകുണ്ഠത്തിലേക്ക് ആർക്ക് പ്രവേശനം കിട്ടി? ആ ബ്രാഹ്മണന് പ്രവേശനം കിട്ടി. അതാണ് ധ്യാനം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, വച്ചാകൽപതരൂപേശ്ച